ഈജിപ്തിലെ പ്രശസ്ത രാജ്ഞിയായ ക്ലിയോപാട്ര 7 ജീവിച്ചിരുന്നത് ഗിസയിലെ ഗ്രേറ്റ് പിരമിഡ് നിർമ്മിച്ച കാലഘട്ടത്തേക്കാൾ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ കാലഘട്ടത്തോട് അടുത്താണ്. ഗ്രേറ്റ് പിരമിഡ് നിർമ്മിച്ചത് ഏകദേശം ക്രിസ്തുവിന് മുൻപ് 2560 ആണ്. ക്ലിയോപാട്രയുടെ ഭരണകാലം ക്രിസ്തുവിന് മുൻപ് 51 മുതൽ 30 വരെ ആയിരുന്നു. അതായത് ക്ലിയോപാട്ര ജനിച്ചപ്പോൾ പിരമിഡിന് ഏകദേശം 2500 വർഷത്തെ പഴക്കമുണ്ടായിരുന്നു. എന്നാൽ ക്ലിയോപാട്രയുടെ മരണം മുതൽ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം വരെയുള്ള കാലയളവ് ഏകദേശം 2000 വർഷം മാത്രമാണ്. ചുരുക്കത്തിൽ ക്ലിയോപാട്രയുടെ കാഴ്ചപ്പാടിൽ പിരമിഡിൻ്റെ നിർമ്മാണത്തേക്കാൾ പുതിയ ഒരു സംഭവമായിരുന്നു മനുഷ്യൻ ചന്ദ്രനിൽ എത്തുന്നത്. ഇത് പുരാതന ചരിത്രത്തിൻ്റെയും ആധുനിക ചരിത്രത്തിൻ്റെയും വലിയ കാലയളവുകൾ തമ്മിലുള്ള അകലം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു.